കണ്ണൂർ, ചുവന്ന മണ്ണിലെ തെയ്യത്തോറ്റം. ഈ നഗരത്തിന് കനലെരിയുന്ന ചുവന്ന നിറമാണ്. കടലമ്മയുടെ ഉപ്പും കൈപ്പാട് നിലങ്ങളിലെ ചേറിന്റെ മണവുമുണ്ട്. പയ്യാമ്പലം ബീച്ചിലെ തിരമാലകൾ തീരത്തെ സ്മൃതി മണ്ഡപങ്ങളിൽ രക്തസാക്ഷികളുടെ കഥകൾ മന്ത്രിക്കുമ്പോൾ കാറ്റ് വരുന്നത് കടലിൽ നിന്നല്ല, ചരിത്രത്തിന്റെ അറകളിൽ നിന്നാണ്. തളാപ്പിലെയും പയ്യാമ്പലത്തെയും ഇടുങ്ങിയ ഗലികളിലൂടെ നടക്കുമ്പോൾ അവിടെ പുകയുന്നത് കേവലം അടുപ്പുകളല്ല, അത് ജീവനത്തിന്റെ കത്തുന്ന വീര്യമാണ്. കണ്ണൂർ, നീ വെറുമൊരു ഭൂപടമല്ല, നെഞ്ചിൽ തീയേറ്റുവാങ്ങിയവരുടെ ഒരു വലിയ കരുതലാണ്. അറയ്ക്കൽ തറവാടിന്റെ ചരിത്രമുറങ്ങുന്ന ചുവരുകൾക്കുള്ളിൽ കേരളത്തിലെ ഏക മുസ്ലിം രാജവംശത്തിന്റെ പെരുമ ഇപ്പോഴും കടലിനോട് സംവദിക്കുന്നു. കടലിലെ തരംഗങ്ങൾക്കപ്പുറം ദൂരദേശങ്ങളിലേക്ക് പായ്ക്കപ്പൽ അയച്ച ബീവിമാരുടെ കരുത്തുറ്റ ഭരണത്തിന്റെ കഥകൾ സിറ്റിയിലെ പഴയ തെരുവുകളിൽ ഇപ്പോഴും ഇശലുകളായി അലയടിക്കുന്നുണ്ട്. കുടിയേറ്റത്തിന്റെ കഠിന വഴികൾ താണ്ടി വന്ന ക്രിസ്ത്യൻ കർഷകർ മലയോരത്തെ തരിശുഭൂമികളെ റബ്ബറിന്റെയും കുരുമുളകിന്റെയും പച്ചപ്പിലേക്ക് മാറ്റിയ ചരിത്രമുണ്ട്. അവരുടെ പള്ളികളിലെ മണിമുഴക്കം കണ്ണൂരിന്റെ കുന്നിൻപുറങ്ങളിൽ അധ്വാനത്തിന്റെ പുതിയൊരു താളം തീർത്തു. ചുരമിറങ്ങി വന്ന ആ കരുത്തുള്ള കൈകൾ ഈ മണ്ണിൽ നട്ടത് ഒരു ജനതയുടെ പ്രതീക്ഷകളാണ്. ബീഡി കമ്പനികളിലെ മങ്ങിയ വെളിച്ചത്തില് തഴമ്പിച്ച വിരലുകൾക്കിടയിൽ തെറുത്തെടുത്തത് വെറും പുകയിലയല്ല, ഒരു നാടിന്റെ രാഷ്ട്രീയ ബോധവും അതിജീവനത്തിന്റെ കനലുമാണ്. ഓരോ ദിനേശ് ബീഡിയുടെ കെട്ടിലും ചുരുട്ടി വെച്ചിരിക്കുന്നത് 1000 തൊഴിലാളികളുടെ ഐക്യത്തിന്റെയും വിയർപ്പിന്റെയും ചരിത്രമാണ്. കണ്ണൂരിലെ അടുക്കളകളിൽ അരിപ്പൊടിയിൽ വിരിയുന്ന നൂൽപുട്ടും വാളരി മുറിച്ച ഉന്നക്കായയും കണ്ണൂർ തലശ്ശേരി രുചികളുടെ ഉത്സവമാണ്. കടൽ മീൻ പൊള്ളിച്ച മണവും ചട്ടിപ്പത്തിരിയുടെ മധുരവും അറബിക്കടലിന്റെ തീരത്ത് നിലാവായി പെയ്യുന്ന സായാഹ്നങ്ങൾ കണ്ണൂരിന്റെ മാത്രം പ്രത്യേകതയാണ്. പറശ്ശിനിക്കടവിലെ മുത്തപ്പൻ മനസ്സിലെ ഇരുട്ടിലേക്ക് വെളിച്ചം വീശുമ്പോൾ അവിടെ ജാതിയുടെ വേലിക്കെട്ടുകളില്ല. ഒരു പച്ചക്കറി വാഴയിലയിലെ പയറും കഞ്ഞിയും പോലെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒന്നായിത്തീരുന്ന മനുഷ്യത്വത്തിന്റെ അദ്വൈതം. വളപട്ടണം പുഴയുടെ ഓളങ്ങളിൽ പഴയ തടിമില്ലുകളുടെ ഗന്ധം ബാക്കിയുണ്ട്. അവിടെ വെള്ളം ഇപ്പോഴും പാടുന്നത് കടൽ കടന്നുപോയ ഉരുക്കളുടെ കഥകളാണ്. തളിപ്പറമ്പിലെ രാജരാജേശ്വര സന്നിധിയിലും തൃച്ചംബരത്തെ കൃഷ്ണന്റെ ഓട്ടത്തിലും വിശ്വാസം ഒരു പുണ്യനദിയായി ഒഴുകുമ്പോൾ മറുഭാഗത്ത് മാടായിപ്പാറയിലെ ചെങ്കൽ കുന്നുകൾ നീല പാലപ്പൂക്കളുടെ സൗന്ദര്യത്തിൽ നഗരത്തിന്റെ ഏകാന്തതയ്ക്ക് കൂട്ടിരിക്കുന്നു. അവിടെ പാറപ്പരപ്പിലെ പഴയ ചിറകളിൽ ആകാശം അതിന്റെ നീലിമ കഴുകി വെക്കുന്നു. പഴയങ്ങാടിയിലെയും ധർമ്മടത്തെയും കണ്ടൽക്കാടുകൾക്കിടയിലൂടെ തുഴയുമ്പോൾ അവിടെ വെള്ളം തൊട്ടു നിൽക്കുന്നത് മരങ്ങളല്ല, ഒരു നാടിന്റെ ശ്വാസകോശങ്ങളാണ്. കടലിനും പുഴയ്ക്കും നടുവിലെ ധർമ്മടം തുരുത്ത് കടൽവാണിഭത്തിന്റെ പഴയ മുദ്രകൾ മണലിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. നെയ്ത്തുശാലകളിലെ തറികൾ താളാത്മകമായി ചലിക്കുമ്പോൾ അവിടെ നൂലുകളിൽ കോർക്കുന്നത് തുണിയല്ല, കണ്ണൂരിലെ സാധാരണക്കാരന്റെ ജീവിതമാണ്. ഓരോ കൈത്തറി വസ്ത്രത്തിന്റെ ഇഴയെടുപ്പിലും ഒരു തൊഴിലാളിയുടെ വിയർപ്പും അധ്വാനത്തിന്റെ തീക്ഷ്ണതയുമുണ്ട്. മുഴുപ്പിലങ്ങാട് കടൽ തീരത്ത് തിരകളെ വകഞ്ഞു മാറ്റി വണ്ടികൾ പായുമ്പോൾ അതൊരാഘോഷമല്ല, കടൽ പോലും കീഴടങ്ങുന്ന ഈ നാടിന്റെ കരുത്തിന്റെ പ്രദർശനമാണ്. സെന്റ് ആഞ്ചലോസ് കോട്ടയുടെ കരിങ്കൽ മതിലുകളിൽ ചാരി നിൽക്കുമ്പോൾ അറബിക്കടൽ ഇപ്പോഴും ഭയക്കുന്നത് പഴയ കുഞ്ഞാലിമരക്കാരുടെ പടവാളിനെ തന്നെയാകാം. തെയ്യങ്ങൾ ഉറഞ്ഞാടുന്ന രാത്രികളിൽ ചെണ്ടയുടെ ഓരോ വട്ടത്തിലും കണ്ണൂർ അതിന്റെ രൗദ്രഭാവം പുറത്തെടുക്കുന്നു. അഗ്നിപ്രവേശം ചെയ്യുന്ന കോലങ്ങൾ നമ്മോട് പറയുന്നത് ഭക്തിയല്ല, അനീതിക്കെതിരെ പൊരുതിയ മനുഷ്യൻ ദൈവമായി മാറിയ ചരിത്രമാണ്. തോറ്റമ്പാട്ടുകളുടെ ഈരടികളിൽ ഒരു നാടിന്റെ വേദനയും പോരാട്ടവും ഇരമ്പുന്നു. തലശ്ശേരിയിലെ ദം ബിരിയാണിയുടെ മണവും സർക്കസ് കൂടാരങ്ങളിലെ പഴയ വിസിലടിയും ബേക്കറികളിലെ കേക്കിന്റെ മധുരവും കണ്ണൂരിന്റെ പരുക്കൻ ഭാവത്തിന് ഒരു പ്രണയത്തിന്റെ ആർദ്രത നൽകുന്നു. കടൽപ്പാലത്തിന്റെ തകർന്ന തൂണുകൾക്ക് ഇപ്പോഴും ബ്രിട്ടീഷ് ബൂട്ടുകളുടെ ശബ്ദം തിരിച്ചറിയാം. ആറളം വന്യജീവി സങ്കേതത്തിലെ പച്ചപ്പു നിറഞ്ഞ കാടുകൾക്കുള്ളിൽ കാട്ടരുവികൾ പാടുന്നത് പ്രകൃതിയുടെ ശാന്തമായ സംഗീതമാണ്. പൈതൽ മലയുടെ നെറുകയിലേക്ക് കോടമഞ്ഞ് ഒഴുകിയെത്തുമ്പോൾ അതൊരു സ്വർഗമല്ല, കണ്ണൂരിന്റെ കുളിരുള്ള ഹൃദയമാണ്.
ഏഴിമലയുടെ ഗാംഭീര്യം കടലിന് കാവലിരിക്കുമ്പോൾ അത് പറയുന്നത് പഴയ നാവികരുടെ വീരസാഹസിക കഥകളാണ്. കണ്ണൂർ, നീ വെറുമൊരു മണ്ണല്ല. പള്ളികളിലെ ബാങ്ക് വിളിയും ക്ഷേത്രങ്ങളിലെ മണിമുഴക്കവും പള്ളികളിലെ ഗീതങ്ങളും ഒരേ കാറ്റിൽ അലിഞ്ഞു ചേരുന്ന മനുഷ്യത്വത്തിന്റെ വലിയൊരു കടലാണ്. നിന്റെ വാക്കുകളിൽ വെടിയുണ്ടയുടെ വേഗതയുണ്ട്, പക്ഷേ നിന്റെ ഹൃദയത്തിൽ കരിക്കിൻ വെള്ളത്തിന്റെ മധുരവും. അറബിക്കടലിന്റെ തീരത്ത് ചുവന്ന മണ്ണിൽ നങ്കൂരമിട്ട ഈ നഗരത്തിന്റെ കവിത തെയ്യത്തിന്റെ ഉടയാട പോലെ വർണ്ണാഭമാണ്. എൻ്റെ അറിവ് പരിമിതമാണ്. ഒരുപാട് വിട്ടുപോയിട്ടുണ്ടെന്നറിയാം. ഒരുപാട് സ്ഥലങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്നറിയാം. നമ്മൾ പറഞ്ഞതിനേക്കാളും ഒക്കെ അപ്പുറം, അല്ലെങ്കിൽ കേട്ടറിവിനേക്കാളും ഒക്കെ അപ്പുറമാണ് കണ്ണൂർ. കണ്ണൂർ എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുള്ള നാടാണ്. എല്ലാവരോടും ഒരുപാട് സ്നേഹം അറിയിക്കുന്നു. എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം. ക്ഷമിക്കണം കേട്ടോ. ഒരുപാട് സ്ഥലങ്ങൾ വിട്ടുപോയിട്ടുണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ അറിവുകൾ പരിമിതമായതുകൊണ്ടാണ്. താങ്ക് യു സോ മച്ച്.